Dale, pues sí mismo, ¿no? വർക്കലയിലെ ഹോട്ടലിന്റെ ഗോഡൌണിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ പരിശോധന. പഴകിയ മത്സ്യങ്ങളും മാംസവും പിടിച്ചെടുത്ത് നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം 4 മണിയോടെ എത്തിയ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ പഴകിയ മത്സ്യങ്ങളും ഇറച്ചിയും കണ്ടെടുത്തു. ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്ന മത്സ്യവും ഇറച്ചിയുമൊക്കെ വളരെ പഴകിയതും ദുർഗന്ധം വമിക്കുന്നതുമാണ്. തുടർന്ന് വർക്കല നഗരസഭയുടെ വാഹനത്തിൽ കയറ്റി നശിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. കോഴി ആടും മാറും ഒക്കെ എല്ലാം ഒരു ദിവസം യൂസ് ചെയ്തതിന്റെ ബാക്കിയുള്ള കോഴിയാണ് പിറ്റേ എടുക്കാം. അല്ല ക്ലീൻ ചെയ്തോ കോഴി ആടും മാറും ഒക്കെ എല്ലാം ഒരു ദിവസം യൂസ് ചെയ്തതിന്റെ ബാക്കിയുള്ള കോഴിയാണ് പിറ്റേത് എടുക്കാം. ഇനി ഒരിടത്ത് നമ്മൾ കണ്ടിട്ടില്ലടോ ഇത്രയും ബൾക്കായിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നത്. ഫ്രീസറിനകത്ത് എത്ര ഇപ്പൊ 2 ദിവസമാണ് അതിന്റെ ഉള്ളില് ഈ 2 ദിവസം കൊണ്ടുള്ള ഇതല്ല ഫ്രീസർ ഇരുന്ന് കേടാകാതിരിക്കേണ്ട സാധനമാണ്. നല്ല ഫ്രഷ് മീൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇല്ല ആവശ്യമില്ല നാളെ ഒന്നും
ഹോട്ടൽ ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്ന അരി, കോഫി പൗഡറുകൾ ഉൾപ്പെടെ ഉള്ളവ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. എലി, പാറ്റ എന്നിവയും ഗോഡൌണിലുള്ളതായി കാണാം. ഗോഡൌണിലുള്ള സാധനങ്ങൾ മാറ്റി വൃത്തിയാക്കിയ ശേഷം ഉടമ നേരിട്ടെത്തി കമ്മീഷൻ മുമ്പാകെ വിശദീകരണം നൽകുവാനും വർക്കല സർക്കിൾ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർ ഡോക്ടർ പ്രവീൺ നിർദ്ദേശിച്ചു. ഗോഡൌണിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന നാട്ടുകാരല്ല, സമീപ കടയിലെ ആൾക്കാർ പറഞ്ഞ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നമ്മൾ 15-ാം തീയതി ഈ സമയത്ത് നമ്മൾ പരിശോധന നടത്തിയത്. അന്ന് ഗോഡൌൺ തുറന്ന് കാണാൻ സാധിച്ചിരുന്നില്ല. അതിനെ തുടർന്നാണ് ഇന്ന് വീണ്ടും പുനഃപരിശോധന നടത്തുകയും ഐഎസ്സി ബസ്സിന് അനുമതിയോടുകൂടിയാണ് ഇന്ന് പുനഃപരിശോധന നടത്തിയത്. ഗോഡൌൺ തുറക്കുമ്പോൾ തന്നെ അതീവ ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഫ്രീസറിനകത്ത് പഴകിയ മത്സ്യം, മാംസം തുടങ്ങിയവ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഔട്ട് റൂൾ അതൊന്നും പാലിക്കാതെ ഒരു രീതിയിലും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയായിരുന്നു മത്സ്യം, മാംസം അവർ ചോദിച്ചിരുന്നത്. കാരണം ഫുഡ് ഗ്രേഡ് കണ്ടെയ്നേഴ്സിൽ മാത്രമേ മത്സ്യമാംസം മാത്രമല്ല ഏത് ഭക്ഷ്യവസ്തുവും സൂക്ഷിക്കാൻ പാടുള്ളൂ. ഇത് പ്ലാസ്റ്റിക് കവറിനകത്ത് അലക്ഷ്യമായാലും സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അത് ഡിസ്പോസ് ചെയ്യാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തായിരുന്നു. അത് ഹെൽത്ത് മുനിസിപ്പാലിറ്റിയുടെ വാഹനത്തിൽ അത് കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്തു. തുടർന്ന് ഇനി ഗോഡൌൺ വൃത്തിയാക്കി നമ്മുടെ അസിസ്റ്റന്റ് കമ്മീഷണർ ഫുഡ് സേഫ്റ്റി, തിരുവനന്തപുരം ജില്ലയുടെ അസിസ്റ്റന്റ് കമ്മീഷണറെ കണ്ട് അനുമതി വാങ്ങി മാത്രമേ തുറന്ന് പ്രവർത്തിക്കാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു ഫൈനും ഉണ്ടാകും. അതിനുശേഷം മാത്രമേ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുവാൻ അനുവാദം നൽകുകയുള്ളൂ. ചിറയൻകീഴ് സർക്കിൾ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർ ഡോക്ടർ ധന്യ ശ്രീവത്സൻ, ആറ്റിങ്ങൽ സർക്കിൾ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർ ഡോക്ടർ ജിഷാരാജ്, ഓഫീസ് അസിസ്റ്റന്റ്മാരായ പ്രേമ, ബീന എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് നിർദ്ദേശം നൽകി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കഴിഞ്ഞ മെയ് 10 നോട്ടീസ് കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പരാതികൾ പരിഹരിക്കുവാൻ കടയുടമ തയ്യാറായിട്ടില്ല. ഹോട്ടലിന്റെ ഗോഡൌണിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നു എന്ന പരാതിയിന്മേൽ വീണ്ടും ഇക്കഴിഞ്ഞ മെയ് 17-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിയോടെ കൂടി ഉദ്യോഗസ്ഥർ ഹോട്ടലിലെത്തുകയും കടയുടമ സ്ഥലത്തില്ലെന്ന് പറഞ്ഞ് ഗോഡൌൺ തുറന്നു കാണിക്കുവാൻ ജീവനക്കാർ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഹോട്ടൽ ഗോഡൌൺ സീൽ ചെയ്യുകയും ഫുഡ് ആൻഡ് സേഫ്റ്റി കമ്മീഷണർ മുമ്പാകെ വിശദീകരണം നൽകിയ ശേഷം മാത്രമേ ഹോട്ടൽ തുറക്കുവാൻ പാടുള്ളൂ എന്നും നിർദ്ദേശിച്ചിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ അവഗണിക്കുന്ന സമീപനമാണ് ഹോട്ടൽ ഉടമയുടെയും ജീവനക്കാരുടെയും ഭാഗത്തുനിന്നും ഉള്ളത്. മുമ്പും പലവട്ടം ഇവിടെ നിന്നും പരാതികൾ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. പഴകിയ ആഹാര സാധനങ്ങൾ ഉൾപ്പെടെ കണ്ടെടുക്കുകയും പിഴയൊടുക്കി സ്ഥാപനം തുറക്കുക മാത്രമാണ് ഹോട്ടൽ ഉടമസ്ഥൻ ചെയ്യുന്നത്. ഭാരത് ഭൂഷൺ, വർക്കല.